കർണാടക സംഗീത രംഗത്തെ ഇതിഹാസങ്ങളിലൊന്നായ എം.എൽ. വസന്തകുമാരി അമ്മ, അമ്മുമ്മ ലളിതാംഗി അവരും വലിയ ഗായിക. ലളിത, പത്മിനി, രാഗിണി, സുകുമാരി പോലുള്ള വലിയ വലിയ പ്രമുഖർ വീട്ടിലെ നിത്യ സന്ദർശകർ. സംഗീതവും നൃത്തവും നിറഞ്ഞു നിന്ന ആ വലിയ വീട്. 11ാമത്തെ വയസ്സിലെ തന്റെ അരങ്ങേറ്റത്തിന് തനിക്ക് കാലിൽ ചിലങ്ക കെട്ടിത്തന്നത് ലളിത, പത്മിനി, രാഗിണിമാരിലെ രാഗിണി ചേച്ചിയായിരുന്നുവെന്ന് ശ്രീവിദ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. സദസ്സിൽ ലളിത, പത്മിനി, രാഗിണി, സുകുമാരി, ജയലളിത, വൈജയന്തിമാല തുടങ്ങി വമ്പൻ താരങ്ങൾക്ക് മുന്നിലായിരുന്നു ശ്രീവിദ്യയുടെ അരങ്ങേറ്റം നടന്നത്. ശിവാജി ഗണേശന്റെ തിരുശെൽവർ എന്ന തമിഴ് സിനിമയിലെ നൃത്തരംഗത്തിലൂടെയാണ് ആദ്യമായി ശ്രീവിദ്യ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് കാണാനെത്തിയ മെരിലാൻഡ് സുബ്രഹ്മണ്യം തന്റെ അടുത്ത സിനിമയായ കുമാരസംഭവത്തിലെ നൃത്തരംഗത്തിനായി ശ്രീവിദ്യയെ ക്ഷണിച്ചു. പിന്നീട് 1969 സത്യന്റെ നായികയായി ചട്ടമ്പിക്കവില എന്ന സിനിമയിൽ അഭിനയിച്ചു. എങ്കിലും അതിനുശേഷം ഇറങ്ങിയ ചെണ്ട എന്ന സിനിമയായിരുന്നു വിദ്യാമ്മയ്ക്ക് നല്ലൊരു ബ്രേക്കായത്. ചെണ്ടയിൽ മധുവിന്റെ നായികയായി ശ്രീവിദ്യ എത്തിയപ്പോൾ ശ്രീവിദ്യയിൽ മികച്ചൊരു അഭിനേത്രി ഉണ്ടെന്ന് ബോധ്യമായി. സ്ത്രീത്വത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പത്തിൻ്റെ പൂർണ്ണത ശ്രീവിദ്യയിലാണ് ഞാൻ കണ്ടെത്തിയത്. ഒരു വനതടാകമില്ലേ, നിറഞ്ഞു തുളുമ്പിയൊരു തടാകം, അതുപോലെ തന്നെ ഇങ്ങനെ പൂത്തെളിഞ്ഞ് നിൽക്കുന്നൊരു വസന്തവൃക്ഷം, അത്രയ്ക്കൊരു നിറം എനിക്ക് ഫീൽ ചെയ്യും. ഈ സമയം മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ശ്രീവിദ്യ തിളങ്ങി. തമിഴിൽ കെ ബാലചന്ദ്രന്റെ അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിൽ ശ്രീവിദ്യ നായികയായി എത്തിയപ്പോൾ നായകൻ രജനികാന്തിന്റെ ആദ്യ സിനിമയായിരുന്നു അപൂർവ രാഗങ്ങൾ. ആ സിനിമയിൽ അഭിനയിച്ച മറ്റൊരു താരമായിരുന്നു കമൽഹാസൻ. അദ്ദേഹമായിട്ടുണ്ടായിരുന്ന ആ പരിചയം പിന്നീട് പ്രണയമായി മാറി. പിന്നീട് തീവ്രമായ ആ പ്രണയത്തിന്റെ തകർച്ച അതും അവരെ വല്ലാതെ തളർത്തി. ശ്രീവിദ്യയുടെ ജീവിത അവസാനം വരെ ആ പ്രണയം അവരെ വേട്ടയാടി. പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം വിഷാദം നിറഞ്ഞതുമായിരുന്നു. അതിൽ നിന്നെല്ലാം ഒരു രക്ഷയായി അവർ സിനിമയെ കണ്ടു. പിന്നീട് അങ്ങോട്ട് സിനിമയായി ശ്രീവിദ്യക്ക് എല്ലാം. വിദ്യാമ്മ നമ്മളെ വിട്ട് പോയി ഇത്രയും വർഷമായിട്ടും ഇന്നും അവരെ നമ്മളെല്ലാം ഓർക്കുന്നു. അവരുടെ മുഖം ഇന്നും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നു.